നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ ഈശ്വർ ഈ വ്യക്തിയെ മലയാളികൾക്ക് അറിയായിരിക്കുമല്ലോ. ഒരു കാലത്ത് ഹൈന്ദവരുടെ പ്രതിനിധിയാണ് എന്ന ഭാവേനയാണ് മുഖ്യധാരാ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ വന്ന് ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പോകെ പോകെ ആ നീല നിറവൊക്കെ അങ്ങ് പോയി യഥാർത്ഥത്തിലുള്ള കുറുക്കൻ്റെ, ആട്ടിൻ തോലിട്ട കുറുക്കൻ്റെ ആ രൂപം വെളിവായി. ഒന്നുകിൽ ഈ വ്യക്തി വല്ല ഹണി ട്രാപ്പിലും പെട്ട് ഇസ്ലാമിസ്റ്റുകൾക്ക് വശംവദനായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൗതിക താല്പര്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യത്തിൻ്റെ പുറത്തായിരിക്കാം ഒരുപക്ഷെ അവരുടെ കൂടെ നിൽക്കുന്നത്. കാരണം ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ ടിയാൻ്റെ പ്രവൃത്തികൾ അങ്ങനെ തന്നെയാണ്. കൂട്ടത്തിൽ നിന്നുകൊണ്ട് എപ്പോഴും ചതിക്കുന്ന, പാരവെക്കുന്ന, പിന്നിൽ നിന്ന് കുത്തുന്ന പണികൾ മാത്രമേ ഇയാൾ ചെയ്യാറുള്ളൂ. അത് ഹാദിയയുടെ കേസിൽ കണ്ടു, അതേപോലെ തന്നെ ശബരിമല പ്രക്ഷോഭ സമയത്ത് കണ്ടു. അന്ന് ഒരു കലാപം നടത്താൻ വരെ അദ്ദേഹം ശ്രമിച്ചിരുന്നു, നമ്മളെല്ലാം കണ്ടതാണ്. ദാ ഞങ്ങൾ കാണിക്കുന്ന ഈ ചിത്രം ഒന്ന് നോക്കുക. ഇത് കുറച്ച് പഴയതാണ്, പക്ഷേ നബിദിനം പോലെ ഒരു സംഗതി ഒരിക്കലും മതേതര പരിപാടിയായിട്ട് നടത്തുന്നതല്ല അവർ. അത് തികച്ചും 100% മതപരമാണ്. അതിൽ ഈ രാഹുൽ ഈശ്വർ അല്ലാതെ മറ്റൊരാളും മറ്റൊരു അന്യമതസ്ഥനും അതിൻ്റെ മുൻനിരയിലില്ല. പുറകിലുണ്ടോ ഇല്ലെന്നറിയില്ല, പക്ഷേ മുൻനിരയിലില്ല. ഇനി അവർ പിടിച്ചിരിക്കുന്ന കൊടികളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത് പഴയ പോപ്പുലർ ഫ്രണ്ട് STPയുടെയൊക്കെ കൊടികളുടെ അതേ കളർ തന്നെയാണ്. അതിനകത്തുള്ള ചിഹ്നമോ അല്ലെങ്കിൽ എഴുത്തോ ഒന്നും നമുക്ക് വ്യക്തമല്ല, പക്ഷേ സംതിങ് ഫിഷി എന്ന് തന്നെ പറയാം. നോക്കൂ നിൽക്കുന്നത് അദ്ദേഹം. അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് സിദ്ദിഖാപ്പിന് വേണ്ടിയിട്ട് എന്ന വ്യാജേന, അല്ലെങ്കിൽ സിദ്ദിഖാപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. അതാണ് ദാ ഇപ്പോൾ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കുത്തിത്തിരിപ്പുണ്ട്. കാര്യം ജഡ്ജിമാരെല്ലാം എന്തോ ഈ സവർണ ബ്രാഹ്മണിക്കൽ ഹെജ്മണി ഉള്ളവരാണ്, അല്ലെങ്കിൽ ആ സവർണരാണ് ബ്രാഹ്മണരാണ് എന്ന ഭാവനയാണ് അവരോട് അഭ്യർത്ഥന പോലെ നടത്തിയിരിക്കുന്നത്. സിദ്ദിഖാപ്പിനെ വിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സിദ്ദിഖാപ്പിനെ വിടണം എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ രാഹുൽ ഈശ്വറിന് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല. ഈ ജഡ്ജിമാരെല്ലാവരും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരല്ല. നമുക്കിവിടെ അറിയാവുന്ന ഒരു ജഡ്ജി ഉണ്ടല്ലോ, കമാൽ പാഷ. അദ്ദേഹം ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. അദ്ദേഹം ഇവിടെ പല പ്രമാദമായിട്ടുള്ള കേസിനും വിധി പറഞ്ഞിട്ടുള്ള ആളാണ്. പിന്നീട് വിവാദത്തിലേക്ക് പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഈ പറയുന്ന പോലെ ബ്രാഹ്മണനൊന്നും ആയിരുന്നില്ല, അദ്ദേഹം നല്ല മുസ്ലിം തന്നെയായിരുന്നു. അപ്പോൾ എന്ത് ഉദ്ദേശം കൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ കൃത്യമായിട്ട് ചില സമയങ്ങളിൽ കൃത്യമായിട്ടും കുത്തിത്തിരിപ്പ് കൊണ്ടുവരും? പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യവശാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ നീല നിറവൊക്കെ പോയിട്ട് ഒരു കുറുക്കനാണ് എന്ന് തന്നെ, നീലക്കുറുക്കനായിരുന്നു അത് മരതനഞ്ഞപ്പോൾ പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഒരു തനി കുറുക്കനാണ് എന്ന് മറ്റു ആളുകൾ, അതായത് പ്രത്യേകിച്ചും സംഘപരിവാറുകാർ ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരും ഈ വ്യക്തിയെ ഇപ്പോൾ ചെവി കൊടുക്കാറില്ല. അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. എന്തായാലും രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ ആ കുറുക്കൻ അദ്ദേഹത്തിൻ്റെ ഇതുപോലുള്ള തരികട പരിപാടിയായിട്ട് തന്നെ ഇനിയും കാലം കഴിച്ച് മുന്നോട്ട് തന്നെ പോവുക എന്ന് മാത്രമേ തൽക്കാലം പറയാനുള്ളൂ. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ AA റഹീമിനെയാണ് ഇനി DYFA ദേശീയ അധ്യക്ഷനാക്കാൻ വേണ്ടി പോകുന്നത് എന്നൊരു വാർത്തയാണ് കേൾക്കുന്നത്. അവിടെ ഇനി ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ ചാകരകാലമായിരിക്കും. ആ ദേശീയ മാധ്യമങ്ങളൊക്കെ കാണുന്നവർക്ക് ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരും എന്ന് മാത്രമേ ഇതിനെപ്പറ്റി പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ രാജ്യം മറ്റൊരു വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം തന്നെ പറയാം. 10 വർഷത്തോളം നമ്മളിൽ ഒരാളായി കഴിഞ്ഞ ഒരു പാകിസ്ഥാൻകാരൻ മുഹമ്മദ് അസറഫ് എന്ന അലി, ഇതാണ് അയാളുടെ പേര്. അയാൾ ഇവിടെ ഇന്ത്യക്കാരനായിട്ട് വ്യാജ രേഖകളൊക്കെ ചമച്ചു, അല്ലെങ്കിൽ അയാൾക്ക് മറ്റാരെങ്കിലുമൊക്കെ സഹായിച്ചു കാണാം. ഇന്ത്യക്കാരനായിട്ട് 10 വർഷത്തോളം നമ്മുടെ ഇടയിൽ കഴിയുകയായിരുന്നു. വലിയ ലക്ഷ്യമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന് ഇവിടെ വലിയ കൂട്ടക്കൊലകൾ നടത്തുക എന്നൊക്കെയായിരുന്നു. ഒപ്പം തന്നെ ഇവിടെയുള്ള ആഭ്യന്തരമായിട്ട് ഇവിടെയുള്ള ചില കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ എന്ന് വെച്ചാൽ നക്സൽ, അതേപോലെ തന്നെ മാവോയിസ്റ്റുകളൊക്കെ ആയിട്ട് കൂട്ടുചേർന്ന് വലിയ കൂട്ടക്കൊലകളായിരുന്നു അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ ഭാഗ്യവശാൽ ഇന്ന് അദ്ദേഹം പിടിക്കപ്പെട്ടിട്ടുണ്ട് ഡൽഹിയിൽ. പക്ഷേ ഈ ഒരു അറിവ് വളരെ അപകടകരമായിട്ടുള്ള ഒരു അറിവ് തന്നെയാണ്. NIA രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നക്സൽ സാന്നിധ്യമുള്ള, മാവോ സാന്നിധ്യമുള്ള ഇടങ്ങളിലൊക്കെ റെയ്ഡ് നടത്തുന്നു, കുറേ ആളുകളെ പിടിക്കുന്നു എന്ന വാർത്തയൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഭയപ്പെടാൻ എന്തൊക്കെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഇന്ന് 7823 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേപോലെ തന്നെ 9.09% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത്. 106 പേര് ഇന്ന് മരണപ്പെട്ടതായിട്ട്, കോവിഡ് മൂലം മരണപ്പെട്ടതായിട്ടാണ് സർക്കാർ തന്നെ തരുന്ന വിവരങ്ങൾ. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.